നമസ്കാരം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് MDLലേക്കുള്ള ജോലികളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മസാഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലേക്കുള്ള ജോലികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. 1388 ഒഴിവുകൾ നിലവിൽ അവൈലബിൾ ആണ്. മിനിമം വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് 8ാം ക്ലാസ് ആണ്. 17000 രൂപ മുതൽ 64360 രൂപ വരെ മാസം ലഭിക്കുന്ന ജോലിയും കൂടെയാണ്. വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതൊക്കെ വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഓരോ വേക്കൻസിയിലേക്കും അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, പ്രായപരിധി, സ്കെയിൽ ഓഫ് പേ, അപേക്ഷിക്കേണ്ട വിധം, അപേക്ഷാ ഫീസ് ഉണ്ടെങ്കിൽ അപേക്ഷാ ഫീസ്, സെലക്ഷൻ പ്രൊസീജിയർ എന്നിവയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോകളും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമായ മസാഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലേക്കുള്ള ജോലികളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കിപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി ഒരു കോൺട്രാക്ട് ബേസിലുള്ള ജോലികളാണ്. 3 വർഷത്തെ കോൺട്രാക്റ്റാണ് അവർ പറയുന്നത്. മേ ബി അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നവി മുംബൈയിലേക്കുള്ള ജോലികളാണ് നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്ലിക്കേഷൻ നിങ്ങൾക്ക് തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 11 ജൂൺ 2021 മുതൽ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി പറയുന്നത് 4ാം ജൂലൈ 2021 ജൂലൈ 4, 2021 മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രായപരിധിയുടെ കാര്യമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് മിനിമം പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ള 18 വയസ്സാണ്. മാക്സിമം അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ള 38 വയസ്സാണ്. ഈ പ്രായപരിധിക്കുള്ളിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 1/6/2021 ആസ് പെർ റൂൾ പ്രകാരമുള്ള ഏജ് റിലാക്സേഷനും നിങ്ങൾക്ക് നൽകുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ട് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ OBS EWS കാറ്റഗറിയിലുള്ളവർക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറയുന്നത്. SC ST PWD കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷാ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടത് ഓൺലൈൻ വഴി തന്നെയാണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേ വരുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് പേ ചെയ്യാനും സാധിക്കുന്നതുമാണ്. വേക്കൻസി ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ആകെ മൊത്തം 1388 വേക്കൻസി ആണെങ്കിൽ പോലും അവർ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ചാർട്ടപ്പ് ആയിട്ട് നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. സ്കിൽഡ് ID 1, സ്കിൽഡ് ID 2 എന്ന കാറ്റഗറി വൈസിലാണ് അവർ മൊത്തം നോട്ടിഫിക്കേഷൻ അവർ സ്പ്ലിറ്റ് അപ്പ് ചെയ്തിട്ടുള്ളത്. അതിലെ ഡീറ്റെയിൽസ്, സ്കിൽ ID 1 ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് AC റെഫ്രിജറേഷൻ മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 5 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചാൽ SSCO അതിനോട് തത്തുല്യ യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് കംപ്രസർ അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തമായിട്ട് 5 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചാൽ SSCയും അതിനോടൊപ്പം തന്നെ മിഡ്വൈഡറി മെക്കാനിക്ക്, മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസ്, ഇതിൽ നിങ്ങൾ NAC എക്സാമിനേഷൻ ട്രെയിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് കാർപ്പൻ്റർ എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തമായിട്ട് 81 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അവർ ചോദിച്ചുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 8ാം ക്ലാസ്സും അതോടൊപ്പം തന്നെ നിങ്ങൾ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് കാർപ്പൻ്റർ ട്രേഡിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് ചിപ്പർ ഗ്രൈൻഡർ എന്ന് പറയുന്ന പോസ്റ്റാണ്. 13 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് 10 SSC ആണ് ചോദിച്ചിട്ടുള്ളത്. SSCയും അതിനോടൊപ്പം തന്നെ NAC ഇൻ എനി ട്രേഡ് ആൻഡ് ഹാവ് വർക്ക്ഡ് ഇൻ ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രി. ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് കോമ്പോസിറ്റ് വെൽഡർ എന്ന് പറയുന്ന തസ്തികയാണ്. 132 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് 8ാം ക്ലാസ്സും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് വെൽഡ് GNDL ട്രേഡിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടായിരിക്കണം, എക്സാമിനേഷൻ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അടുത്ത സ്ഥിതി എന്ന് പറയുന്നത് ഡീസൽ ക്രെയിൻ ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റാണ്. 5 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ള SSCയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ ഡീസൽ മെക്കാനിക്കലും ഉണ്ടായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് ഡീസൽ കം മോട്ടോർ മെക്കാനിക്കാണ്. 4 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് SSCയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാം ഡീസൽ മെക്കാനിക്കിലോ MVMലോ മെക്കാനിക് ഡീസലിലോ മെക്കാനിക്കിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ജൂനിയർ ഡ്രാഫ്റ്റ്മാൻ മെക്ക ആൻഡ് സിവിൽ എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തമായിട്ട് 54 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് SSCയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷന് ഡ്രാഫ്റ്റ്മാൻ സിവിലോ മെക്കാനിക്കിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുമുണ്ട്.
അടുത്തത് ഈ ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള വേക്കൻസിയാണ്. 204 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് ട്രെയിനിങ്ഷിപ്പ് എക്സാമിനേഷൻ നിങ്ങൾ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് ഇലക്ട്രോണിക് മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. 55 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ റിലവൻറ്റ് ട്രേഡിൽ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റീ എന്ന് പറയുന്നത് ഫിറ്ററാണ്. 119 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ ഫിറ്ററോ മറൈൻ എഞ്ചിനീയറിംഗ് ഫിറ്ററിലോ ഷിഫ്റ്റ് റൈറ്റിലോ നിങ്ങൾ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റീ എന്ന് പറയുന്നത് ജൂനിയർ പ്ലാനർ എസ്റ്റിമേറ്റർ എന്ന് പറയുന്നതാണ്. മെക്ക് ഓർ ഇലക്ട്രിക്കൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൊത്തമായിട്ട് 8 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയോ എച്ച് എസ് സിയോ ഡിപ്ലോമയോ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അടുത്ത സ്റ്റീ എന്ന് പറയുന്നത് ജൂനിയർ ക്യു സി ഇൻസ്പെക്ടർ മെക്കാനിക്കൽ എന്ന് പറയുന്ന പോസ്റ്റാണ്. മൊത്തമായിട്ട് 13 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് എസ് എസ് സി അതോടൊപ്പം തന്നെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ ഷിപ്പ് ബിൽഡിംഗ് മറൈൻ എഞ്ചിനീയറിംഗിലുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് ഗ്യാസ് കട്ടർ എന്ന് പറയുന്ന തസ്തികയാണ്. 38 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് എക്സാമിനേഷന് സ്ട്രക്ചറൽ ഫിറ്ററിലോ ഫാബ്രിക്കേഷനിലോ അല്ലെങ്കിൽ കോമ്പോസിറ്റ് വെൽഡറിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അടുത്ത തസ്തിക എന്ന് മെക്കാനിസ്റ്റ് എന്ന് പറയുന്ന തസ്തികയാണ്. 28 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ള എസ് എസ് സിയും അതല്ലെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷനും മെക്കാനിസ്റ്റിലോ മെക്കാനിസ്റ്റ് ഗ്രൈൻഡറിലോ നിങ്ങൾ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് മിൽ റൈറ്റ് മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. 10 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതിനോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷന് മിൽറൈറ്റ് മെക്കാനിക്കിലോ മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് പെയിൻറ്റർ എന്ന് പറയുന്ന തസ്തികയാണ്. 100 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിലവിൽ 8-ാം ക്ലാസ് പാസും അതിനോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷനിൽ പെയിൻറ്ററോ മറൈൻ പെയിൻറ്ററിലുള്ള യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പൈപ്പ് ഫിറ്റർ എന്ന് പറയുന്ന യോഗ്യതയാണ്. 140 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ പൈപ്പ് ഫിറ്ററിലോ പ്ലംബറിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്ത റിഗർ എന്ന് പറയുന്ന തസ്തികയാണ്. 88 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത 8-ാം ക്ലാസ്സും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷന് റിഗറിൽ പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്ത തസ്തിക എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ ഫാബ്രിക്കേറ്ററാണ്. 125 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് സിയും അതോടൊപ്പം തന്നെ നാഷണൽ അപ്രന്റീസ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷന് സ്ട്രക്ചറൽ ഫിറ്ററിലോ ഫാബ്രിക്കേറ്ററിലോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്ത തസ്തിക എന്ന് പറഞ്ഞാൽ സ്റ്റോർ കീപ്പർ എന്ന് പറയുന്ന തസ്തികയാണ്. 10 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് സിയോ എച്ച് എസ് സിയോ വിത്ത് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തത് യൂട്ടിലിറ്റി ഹാൻഡ് എന്ന് പറയുന്ന തസ്തികയാണ്. 14 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യൂട്ടിലിറ്റി ഹാൻഡ് സ്കിൽഡ് വിൽ ബി സെലക്ടഡ് ഫ്രം ഫിറ്റർ ട്രേഡ് ഓൺലി ആൻഡ് വിൽ ബി ഇമ്പാർട്ടഡ് 2 മന്ത്സ് ട്രെയിനിങ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത തസ്തിക എന്ന് പറയുന്നത് പാരാമെഡിക്സ് ആണ്. 2 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 12-ാം ക്ലാസ് പാസും ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ നഴ്സിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത സെമി സ്കിൽഡ് ഐ ഡി 2 എന്ന് പറയുന്ന തസ്തികയിലേക്കാണ്. യൂട്ടിലിറ്റി ഹാൻഡ് 135 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് എസ് എസ് സിയും അതോടൊപ്പം തന്നെ NAC ഇൻ എനി ട്രേഡ് ആൻഡ് ഹാവ് വർക്ക്ഡ് ഇൻ ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രി ആൻഡ് യൂട്ടിലിറ്റി ഹാൻഡ് ഫോർ മിനിമം പീരീഡ് ഓഫ് 1 ഇയർ. 1 വർഷത്തെ ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രിയിലെ യൂട്ടിലിറ്റി ഹാൻഡ് വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതൊരു അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ടും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള ഇമോൾവ്മെൻറ്റ്സ് ആണ് സാലറി ആയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. സ്കിൽഡ് ഗ്രേഡ് 1 IDA 4 17,000 രൂപ തൊട്ട് 64,360 രൂപ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. സെമി സ്കിൽഡ് ഗ്രേഡ് 1 IDA 2 അവർ പറഞ്ഞിട്ടുള്ളത് 13,200 രൂപ മുതൽ 49,910 രൂപ വരെയാണ് പറഞ്ഞിട്ടുമുള്ളത്. ഡീറ്റെയിൽഡ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ സെലക്ഷൻ പ്രോസസ്സായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. റിട്ടേൺ ടെസ്റ്റിന് ശേഷം സെലക്ട് ആവുന്ന കാൻഡിഡേറ്റിന് അവർ ട്രെയിൽ ടെസ്റ്റ് നടത്തുന്നതാണ്. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടായിരിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾ കയറിയതിനു ശേഷം കരിയർ സെക്ഷനിൽ ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നോൺ എക്സിക്യൂട്ടീവ് ടാബ് വഴി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ സ്റ്റെപ്പ് ബൈ ആയിട്ട് നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും അതിൻ്റെ ഗൈഡ് ലൈൻസും നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അത് പൂർണ്ണമായിട്ടും വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് അവർ ഇമെയിൽ ഐഡിയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് അവർ 2 മൊബൈൽ നമ്പറുകൾ നൽകിയിട്ടുണ്ട്.
ലാൻഡ്ലൈൻ നമ്പറുകളാണ്. നമ്പറുകളും അതോടൊപ്പം തന്നെ ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ക്ലാരിഫൈ ചെയ്യാനും സാധിക്കുന്നതുമാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് നൽകിയിട്ടുമുണ്ട്. ദയവായിട്ടതുകൂടെ ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ചാർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഡേറ്റ് എന്ന് പറയുന്നത് ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ടാകുന്ന 11 ജൂൺ 2021 മുതലായിരിക്കും. അതോടൊപ്പം തന്നെ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 4 ജൂലൈ 2021. അതോടൊപ്പം തന്നെ എലിജിബിൾ കാൻഡിഡേറ്റിനെ അവർ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിച്ചതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം എലിജിബിൾ കാൻഡിഡേറ്റ്സ് അവർ ലിസ്റ്റ് അപ്പ് ചെയ്യുന്നത് അവരുടെ വെബ്സൈറ്റിൽ 15 ജൂലൈ 2021 ലാസ്റ്റ് ഡേറ്റ് ഓഫ് റെപ്രസെൻറ്റേഷൻ റിഗാർഡിംഗ് ഇനലിജിബിലിറ്റി പറഞ്ഞിട്ടുള്ളത് 22 ജൂലൈ ആണ്. അതോടൊപ്പം തന്നെ ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഡെറ്റീവ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ജൂലൈ അവസാനവുമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒരുപക്ഷെ അവർക്കും ഇത് ഉപകാരപ്രദമായേക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാളെ നൽകി വരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. അടുത്ത പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇറ്റ്സ് സൈനിങ് ഓഫ്. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി.